വെള്ളം നമുക്ക് കുടിക്കാൻ ഉപയോഗിക്കാം, കുളിക്കാൻ ഉപയോഗിക്കാം, വണ്ടി കഴുകാൻ ഉപയോഗിക്കാം. ഈ വെള്ളം വണ്ടിയിൽ ഒഴിച്ച് ഓടിക്കാൻ പറ്റുമോ? നൈസായിനല്ലേ? എന്നാൽ ശരിക്കും അങ്ങനെ ഒരു വണ്ടി ഉണ്ട്, പക്ഷെ കണ്ടുപിടിച്ച ആളെ ഇപ്പൊ കാണാനില്ലെന്ന് കേൾക്കണം. ലെറ്റ്സ് ഡു സം റിസർച്ച്. This is Nino. വണ്ടിയുള്ള ഈസിൽ എപ്പോഴും ടെൻഷൻ ആണ്. അതായത് അതിന്റെ ഫോസിൽ ഫ്യൂൽ ഇന്ന് തീർന്നു നാളെ തീർന്നു, ആ ഒരു ടെൻഷൻ പണ്ട് തൊട്ടേ ഉണ്ട്. അപ്പൊ അതേ അടുത്ത ആൾ പറഞ്ഞു EV കാർ, അതായത് ഇലക്ട്രിക് കാർ. പക്ഷെ ഇതിന് തന്നെ നിലനിന്ന് പോകാൻ പറ്റുമോ? ഇല്ല. രണ്ടിനും തന്നെ നിലനിന്ന് പോകാൻ പറ്റില്ല. അതായത് ഫോസിൽ ഫ്യൂൽ കാർ ആണെങ്കിൽ അതിന്റെ ഫോസിൽ ഫ്യൂൽ, അല്ലെങ്കിൽ ഇലക്ട്രിക് കാർ ആണെങ്കിൽ അതിന്റെ ബാറ്ററി ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന റയർ മെറ്റീരിയൽസ്, ഇതൊന്നും എന്തായാലും റിന്യൂവബിൾ അല്ല. അറ്റ്ലീസ്റ്റ് ഇപ്പൊ എന്തായാലും റിന്യൂവബിൾ അല്ല. അപ്പൊ അത് അടുത്ത ഐറ്റം വരുന്നത് വെള്ളം ഒഴിച്ചോടാൻ വരുന്ന വണ്ടി. അത് ഇത്തിരി തകർക്കും. അത് പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. കടലിലൊക്കെ ഇഷ്ടം പോലെ വെള്ളം കൂടണോണ്ടുള്ള പ്രശ്നമുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ വാട്ടർ കാർ വന്നു കഴിഞ്ഞാൽ തകർക്കും. സയന്റിസ്റ്റ് പറയണത് എന്താണെന്ന് വെച്ചാൽ വാട്ടർ ഒക്കെ ഒരു ഫ്യൂവലാണ്, H2O. ഇനി നമുക്ക് കുറച്ച് കെമിസ്ട്രി നോക്കാം. ബോറടിക്കുന്നില്ല, സിമ്പിൾ ആയിട്ടാ. നമ്മൾ ഈ അടുപ്പിലിട്ട് കത്തിക്കുന്ന വിറകായാലും അല്ലെങ്കിൽ പെട്രോൾ ടാങ്കിൽ ഒഴിക്കുന്ന പെട്രോൾ ആയാലും എല്ലാം ഹൈഡ്രോ കാർബൺസ് ആണ്. അതായത് ഹൈഡ്രജന്റെയും കാർബണിന്റെയും ഒരു മിശ്രിതം. ഈ ഹൈഡ്രജനും കാർബണും ഓക്സിജനും കൂടെ കൂടിച്ചേരുമ്പോഴാണ് അവിടെ ഒരു ഫ്യൂവലായിട്ട് അല്ലെങ്കിൽ ഒരു എനർജി പ്രൊഡ്യൂസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ വാട്ടർ എന്ന് പറഞ്ഞാൽ H2O, ഹൈഡ്രജനും ഓക്സിജനും. ഇത് ഈസി ആയിട്ട് കത്തണ്ടേ? പക്ഷെ നമ്മൾ അടുപ്പിലോ എവിടെയൊക്കെ തീ ഉണ്ടായി കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചൊക്കെ എടുത്താൽ അതെന്താ? ഫ്യൂവൽ കത്തിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഓക്സിഡേഷൻ പ്രോസസ്സാണ്. അതായത് ഓക്സിജൻ ആയിട്ടുള്ള ഒരു സംഗമം. ഈ സംഗമത്തിന് ശേഷം ഉണ്ടാവുന്ന ബൈ പ്രൊഡക്ട്സ് ആണ് H2O, വാട്ടർ അല്ലെങ്കിൽ വെള്ളം, പിന്നെ കാർബൺ ഡൈ ഓക്സൈഡ് CO2. ഈ രണ്ടായിട്ടും കത്തില്ല, പക്ഷെ കത്തണ തീ കെടുത്തും. അപ്പൊ ഒരു കാര്യം വ്യക്തമായില്ലേ, വെള്ളം കത്തിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് ഡയറക്ട്ലി പറ്റില്ല. പിന്നെ നമുക്ക് വേറെ കുറച്ച് ഇൻഡയറക്ട് മെത്തേഡ്സ് ഉണ്ട്. വെള്ളത്തിൽ എന്താ ഉള്ളത്? 2 ഹൈഡ്രജൻ ആറ്റും 1 ഓക്സിജനും. ഈ ഹൈഡ്രജൻ എന്ന് പറഞ്ഞ സാധനം നന്നായിട്ട് കത്തണതാണ്. Hydrogen gas and lit it on fire. ഓക്സിജൻ എന്ന് പറഞ്ഞാൽ കത്താൻ ഹെൽപ്പ് ചെയ്യണായിട്ടാ. Instead of just being pure hydrogen, I've replaced a third of it with oxygen. അപ്പൊ ഇതങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പോരെ? നമുക്ക് പവർ കിട്ടൂലേ? ആക്ച്വലി ഇറ്റ്സ് എ നൈസ് ഐഡിയ. ഇങ്ങനെ വെള്ളത്തിന് ഹൈഡ്രജനും ഓക്സിജനായിട്ടൊക്കെ സ്പ്ലിറ്റ് ആക്കിയിട്ട് നമുക്ക് കുറച്ച് പരിപാടികൾ ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെള്ളം നമുക്ക് ഡയറക്ട്ലി യൂസ് ചെയ്യുമ്പോൾ ഇൻഡയറക്ട്ലി യൂസ് ചെയ്യാം. എക്സാമ്പിൾ നമുക്ക് വെള്ളത്തിനൊപ്പം കാൽസ്യം കാർബൈഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അസെറ്റിലിംഗ് ഗ്യാസ് എന്നൊരു കത്തണ ഗ്യാസ് കിട്ടും. ആ സാധനം കത്തിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. അത് നമ്മുടെ ഇന്ത്യയിൽ അപ്പം ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് അതിന്റെ പാറ്റന്റും കിട്ടിയിട്ടുണ്ട്. 2 നമ്മുടെ ടൊയോട്ട ഒരു വാട്ടർ എഞ്ചിൻ കൊണ്ട് നടന്നത്. അത് വെള്ളം കത്തിക്കണമെന്നല്ല, അതിന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് അവസാനം നിലത്തേക്ക് വീണത് വെള്ളമാണ്. അങ്ങനെ ടൊയോട്ട അവരുടെ മിറായി എന്ന് പറഞ്ഞ വണ്ടിയിൽ എഞ്ചിൻ കൊണ്ടുവന്നുണ്ട്. അതായത് അതിലവർ ഹൈഡ്രജൻ പമ്പിൽ നിന്നൊക്കെ അടിക്കും. എന്നിട്ട് ആ ഹൈഡ്രജൻ കത്തിക്കില്ല, പകരം ഹൈഡ്രജനും ഓക്സിജനും കൂടി ഒന്ന് സംഗമിപ്പിച്ചിട്ട് അവിടെ നടക്കുക പരിപാടി നടക്കും. എന്നിട്ട് ആ ഫ്യൂവൽ സെല്ലിൽ വെച്ചിട്ട് ഒരു കറണ്ട് പ്രൊഡ്യൂസ് ആവും. ആ കറണ്ട് വെച്ചിട്ട് നമ്മൾ ഇലക്ട്രിക് മോട്ടോർ വർക്ക് ചെയ്യും. അങ്ങനെ വണ്ടി ഓടും. ബാക്കി കറണ്ട് കുറച്ച് ബാറ്ററിയിൽ സേവ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഈ പെട്രോൾ അടിക്കുന്നവരെ നമ്മൾ ഹൈഡ്രജനാണ് അടിക്കുക. അവിടെയും ഹൈഡ്രജൻ കത്തിക്കല്ല ചെയ്യണം അവർ യൂസ് ചെയ്യണം. ഇനി വെള്ളത്തിൽ നിന്ന് ഹൈഡ്രജനും ഓക്സിജനും തമ്മിൽ വേർതിരിക്കുന്ന ഒരു പ്രോസസ്സാണ് ഇലക്ട്രോളിസിസ്. അപ്പൊ ചോദിക്കും, എന്തുകൊണ്ട് ഈ ഇലക്ട്രോളിസിസ് നമുക്ക് നമ്മുടെ കാറിൽ തന്നെ ചെയ്തിട്ട് അത് ഉണ്ടാവണ ഹൈഡ്രജൻ വെച്ച് അപ്പൊ തന്നെ നമുക്ക് കത്തിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി ചെയ്ത് അങ്ങനെ വണ്ടി ഓടിച്ചോടാ? അതിന് ഞാൻ ആദ്യം ഇലക്ട്രോളിസിസ് എന്താന്ന് പറയാം, എന്നിട്ട് ഞാനുള്ള ഉത്തരം തരാട്ടാ. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് 2 ഇലക്ട്രോഡ് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മളൊരു DC കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പോസിറ്റീവില് നമുക്ക് ഓക്സിജനും നെഗറ്റീവില് നമുക്ക് ഹൈഡ്രജനും പ്രൊഡ്യൂസ് ആവും. ഇതാണ് ഇലക്ട്രോളിസിസ്. ഇനി ഉത്തരം, എന്തുകൊണ്ട് നമുക്ക് ഈ ഇലക്ട്രോളിസിസ് നമ്മുടെ വണ്ടിയിൽ ചെയ്തുകൂടാ? അതിന് ഈ സ്പ്ലിറ്റ് ആക്കാനുള്ള കറണ്ട് നമ്മൾ അവിടെ നിന്ന് കൊടുക്കും. അത് നമ്മുടെ വണ്ടിയുടെ ബാറ്ററി എടുത്ത് കൊടുക്കാല്ലേ? എന്നാൽ പിന്നെ ആ ബാറ്ററി നേരെ കണക്ട് ചെയ്ത് EV ആയിട്ട് ഓടിച്ചാൽ പോരെ? അല്ല, ഇനിയിപ്പോൾ വേണ്ട. എന്നാൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ബാറ്ററി ഇറങ്ങിപ്പോകുമല്ലോ. അതായത് അതിലെ ചാർജ് മൊത്തം തീരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ചോദിക്കുന്ന ചോദ്യം, നമ്മൾ ഈ ഉണ്ടാക്കണ ഹൈഡ്രജൻ വെച്ച് വണ്ടി ഓടിച്ചിട്ട് ആ വണ്ടിയിൽ നിന്ന് പിന്നെ ഒരു ആൾട്ടർനേറ്റർ വെച്ച് വീണ്ടും ഈ ബാറ്ററിനെ സെയിം ബാറ്ററിനെ ചാർജ് ചെയ്യാന്നായിരിക്കും. സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ്. 100% എഫിഷ്യൻസി നമുക്ക് ഒരു മെഷീനിൽ നിന്നും കിട്ടില്ല. അതായത് എനർജി ഒരു രൂപത്തിൽ നിന്ന് വേറെ രൂപത്തേക്ക് മാറുമ്പോൾ അവിടെ കുറേ വേസ്റ്റേജ് ഉണ്ടാവുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് കുറച്ച് വേസ്റ്റേജുകൾ ഉണ്ടാവുന്നുണ്ട്. 100% നമുക്ക് ഒരിക്കലും കിട്ടില്ല. ഇങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ ബാറ്ററി ഉപയോഗിച്ച് വെള്ളത്തിൽ നിന്ന് ഹൈഡ്രജൻ ഓക്സിജൻ വേർതിരിച്ച് അത് വെച്ച് വണ്ടി ഓടിച്ച് ബാക്കി കറണ്ട് കൊണ്ട് വീണ്ടും ബാറ്ററി ചാർജ് ചെയ്ത് അതിങ്ങനെ ഒരു സൈക്കിൾ പോലെ നടക്കണമെങ്കിൽ അത് പെർപെച്വൽ മോഷൻ പോലെയാവും. അപ്പൊ അത് ഈ ലോ ഓഫ് തെർമോഡൈനാമിക്സിന് എതിരാവും. എനിക്കറിയാം, ഒട്ടുമിക്ക ആമ്പിള്ളേർ ഇതൊക്കെ നോക്കിയിട്ടുണ്ടാവും ഒരു കാലത്ത്. ഞാൻ നോക്കിയിട്ടുണ്ട്. ഈ ഫ്രീ എനർജി അല്ലെങ്കിൽ പെർപെച്വൽ മോഷൻ ഇതൊന്നും റിയൽ അല്ല. ഇതിലൊക്കെ വേസ്റ്റേജ് നടക്കുന്നുണ്ട്. കുറച്ച് നേരത്തേക്ക് വർക്കാവും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വേസ്റ്റേജ് വന്ന് സീറോ ആവും. ഒരു ഫോമിൽ നിന്ന് വേറെ ഫോമിലേക്ക് എനർജി മാറുമ്പോൾ അവിടെ എന്തായാലും ചെറിയ ചെറിയ വേസ്റ്റേജ് ഉണ്ടാവും. അതായത് ഇപ്പോൾ ചിലപ്പോൾ ടെമ്പറേച്ചർ ആവും, ചിലപ്പോൾ വൈബ്രേഷൻ ആവും, ചിലപ്പോൾ സൗണ്ട് ആവും, ചിലപ്പോൾ ലൈറ്റ് ആവും, ചെറിയ ചെറിയ ലോസസ് ഉണ്ടാവും. അപ്പോൾ 100% എഫിഷ്യൻസി നമുക്ക് കിട്ടില്ല.
സോ ആ പരിപാടി നടക്കില്ല, ഈ ലൂപ്പിംഗ് നടക്കില്ല. ഇവിടെ ഒരു വട്ടമല്ല എനർജി ഫോം ചേഞ്ച് ആവണേ, 2 വട്ടമാണ്. അതായത് നമ്മൾ ഇലക്ട്രിക്കൽ എനർജി യൂസ് ചെയ്തിട്ട് ഹൈഡ്രജൻ വേർതിരിച്ചിട്ട് ഹൈഡ്രജനെ കത്തിക്കും, ഹീറ്റ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്ത് വീണ്ടും അതിനെ അഗെയിൻ ഈ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ 2 വട്ടമാണ് രൂപം മാറുന്നത്. അപ്പോൾ അവിടെ എന്തായാലും ലോസസ് ഉണ്ട്. അതായത് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു കറണ്ട് യൂസ് ചെയ്തിട്ട് ഈ ഹൈഡ്രജനെ വേർതിരിച്ച് അതിൽ നിന്ന് ഉണ്ടാക്കിയ എങ്ങനെയോ ഉണ്ടാക്കിയ എനർജി വെച്ചിട്ട് ഫുൾ എനർജി യൂസ് ചെയ്താൽ പോലും നമുക്ക് ആ തിരിച്ച് ആദ്യം യൂസ് ചെയ്ത കറണ്ടിലോട്ട് റീചാർജ് ചെയ്ത് ബാറ്ററിനെ റീചാർജ് ചെയ്ത് എടുക്കാൻ പറ്റില്ല. സോ ആ പോസിബിലിറ്റിയും പോയി. എന്നാലും ഡൗട്ട് കുറച്ച് ക്ലിയർ ആവാനായിട്ട് ഈ കാറിലെ ബാറ്ററിക്ക് വെച്ചിട്ട് ഉണ്ടാവുന്ന ഹൈഡ്രജൻ കൊണ്ട് നമുക്ക് ഒരു വണ്ടി ഓടിക്കാൻ പറ്റുമോ എന്നുള്ളത്. 1 kWh ഉള്ള ബാറ്ററി വെച്ച് നമുക്ക് ഏകദേശം ഒരു 19 something gram ഹൈഡ്രജൻ ഉണ്ടാക്കാൻ പറ്റും. ഈ 19 gram ഹൈഡ്രജൻ യൂസ് ചെയ്തിട്ട് വണ്ടി ഓടിക്കുന്നേക്കാളും കൂടുതൽ നമുക്ക് ഈ 1 kWh ബാറ്ററി ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പൊ പിന്നെ ബാറ്ററി നമുക്ക് നേരാവണ്ണം യൂസ് ചെയ്യണല്ലേ നല്ലത്. പക്ഷെ ഓപ്പ് കളയാൻ പറ്റേ ഈ വെള്ളത്തിലോടുന്ന വണ്ടിയൊക്കെ ഒരു പുള്ളി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന്റെ കുറെ യൂട്യൂബിൽ വീഡിയോസും കിടപ്പുണ്ട്. നിങ്ങളും ചോദിക്കും കുറെ വീഡിയോസ് കിടപ്പുണ്ടല്ലോ, അതപ്പോ സത്യമല്ലേ എന്ന്. പക്ഷെ വെള്ളത്തിലോടും എന്ന് പറയണല്ലാണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യണ ഒരു പ്രൂഫോ ഡോക്യുമെന്റ്സോ ഒരു സയന്റിഫിക് പ്രൂഫ് ഒന്നും പ്രൊവൈഡ് ചെയ്തല്ലേ. അത് മാത്രമല്ല അതിന്റെ ഒരു പ്രസക്തിയും ഒച്ചപ്പാടും വേള കഴിഞ്ഞപ്പോൾ ആ പുള്ളി ഡിസപ്പിയർ ആവും ചെയ്തു. ആൾക്കാരൊക്കെ പറയണേ ബിഗ് ഓയിൽ കമ്പനീസ് ഒക്കെ പുള്ളിനെ ആക്കി തന്ന. എൻ്റെ അമ്മേ നമ്മൾ ഇതിനെ പറ്റി പറയണേ. എന്തായാലും ഇങ്ങനെയുള്ള വണ്ടികൾക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് ഒരു പ്രൂഫോ ശാസ്ത്രീയമായിട്ട് ഒരു ഡിസ്ക്രിപ്ഷനോ റീസണിങ്ങോ ഒന്നുമില്ല. അത് കാരണം കൊണ്ട് നമുക്കതൊന്ന് വിശ്വസിക്കാനും പറ്റില്ല. അതെ വെള്ളത്തിലോടുന്ന വണ്ടി ഇല്ല എന്ന് വിശ്വസിച്ചവരൊക്കെ ഇപ്പൊ പോയിട്ടുണ്ടാവും. 100% ഷുവറാണ് എന്തായാലും ഭാവിയിൽ ഇതിനുള്ള സൊല്യൂഷനൊക്കെ എന്തായാലും കണ്ടുപിടിക്കും മനുഷ്യർ. ഇനി ഇപ്പൊ വെള്ളത്തിലോടുന്ന വണ്ടി ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. Now you know.